ഒരു 8ൻ്റെ പണി കിട്ടി തന്നെ കേട്ടോ ഈ ഒരു SS4-ന്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കസ്റ്റമർ നല്ലപോലെ ഈ ഒരു വാഹനത്തിനെ കുറിച്ച് അറിയണത് കൊണ്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടോ. ഇല്ലെങ്കിൽ ഒരു 1.5 ലക്ഷം റുപ്യ പൊട്ടിപ്പോയേനെ. അതെന്താണെന്ന് നോക്കാം. അതിന് തൊട്ട് മുന്നായിട്ടേ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. ഡീസൽ എല്ലാ വാഹനങ്ങൾക്കുമുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ഈ ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തേ ഫ്രണ്ട് സൈഡിൽ നിന്നൊരു സൗണ്ട് വന്നു. എഞ്ചിൻ സൈഡിൽ നിന്നാണ് ടക്കെന്നൊരു സൗണ്ട് വന്നപ്പോൾ പിന്നെ അത് കിടന്ന് ഒരയാൻ തുടങ്ങിയ ഒരു സൗണ്ടും കൂടി വന്നു. അപ്പോൾ കസ്റ്റമർ ആ സൈഡ് തന്നെ വണ്ടി സൈഡാക്കി ആ സമയം തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ കസ്റ്റമർ ബോണറ്റ് തുറന്ന് നോക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ബെൽറ്റ് പൊട്ടിക്കിടക്കുകയാണ്. ഈ ഒരു കസ്റ്റമർ നല്ല ധാരണയുണ്ട് ഈ ഒരു വാഹനങ്ങളെ കുറിച്ചിട്ടേ. അപ്പോൾ നോക്കുന്ന സമയത്ത് എൻ്റെ ബെൽറ്റ് പൊട്ടിയിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു വാഹനം നമ്മുടെ വർക്ക്ഷോപ്പും ഈ ഒരു വാഹനം കിടക്കുന്നതും ഏകദേശം ഒരു 20 കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ വാഹനം കിടക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരം ഓടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു വാഹനം ഇപ്പോൾ നിലവിൽ ഓട്ടിക്കണ്ട, ഇഞ്ചിൻ നല്ലപോലെ ഒന്ന് കൂളായ ശേഷം പതുക്കെ എടുക്കാം. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഓവർ ഹീറ്റ് വല്ലതും ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതായത് നമ്മുടെ നീഡില്ലേ ഓവർ ഹീറ്റേ, അപ്പോൾ അതൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നേരം കഴിയട്ടെ, ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞിട്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. AC അതേപോലെ തന്നെ സ്റ്റീരിയോ ഹെഡ്ലൈറ്റ് ഇതൊന്നും ഇടാതെ പതുക്കെ ഒരു 5 കിലോമീറ്റർ ഓട്ടിച്ചിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ആ ഒരു കണക്കിന് തന്നെ അദ്ദേഹം കൊണ്ടുവന്ന് നമ്മൾ ഫസ്റ്റ് നോക്കിയത് തന്നെ അതിൻ്റെ ബോണറ്റ് തുറന്ന് നോക്കിയപ്പോൾ ഓവർ ഹീറ്റൊന്നും ആയിട്ടില്ല, ടെമ്പറേച്ചറൊക്കെ സെയിം. ഷോപ്പിൽ വന്ന് നമ്മൾ ലിഫ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സംഭവം ശരിയാണ്, ബെൽറ്റൊന്നും ഇല്ല കേട്ടോ അതിൽ. ഇതുകൊണ്ടോ ഇവനാണ് വില്ലൻ, ഇതിൻ്റെ ടെൻഷനറാണ്. ഈ ഒരു സാധനം പൊട്ടിപ്പോയിരിക്കും കേട്ടോ, അതിൻ്റെ ബെയറിംഗ് എല്ലാം പോയിട്ട് പൊട്ടിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് ആ ബെൽറ്റ് ഒരഞ്ഞ് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇത് കുറേ കാലമായി ഈ ഒരു ബെയറിംഗ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സംഭവമാണ് പുതിയത് കണ്ട ഈ ഒരു കണക്കിനാണ് ഇരിക്കുക. അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് അതേപോലെ തന്നെ അതിൻ്റെ ബെൽറ്റും നമുക്കൊന്ന് മാറ്റാം. ഇതിന് ഏകദേശം എമൗണ്ട് വരുന്നത് 1655 രൂപയാണ്. നമുക്ക് MGP പാട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ബെൽറ്റിൻ്റെ വില എന്ന് പറയുന്നത് 446 രൂപയാണ് ബെൽറ്റിൻ്റെ വില. എന്തായാലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോഴേ നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഏകദേശം ഒരു 10-35 കിലോമീറ്റർ ഒന്ന് ഓടിക്കാം. എന്താ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെൽറ്റ് പൊട്ടിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഓവർ ഹീറ്റ് വല്ലതും ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കൂളൻ്റ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടോ, അതെല്ലാം കറക്റ്റായിട്ടുണ്ട്. നിലവിൽ ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് 2,17,000 സംതിങ് കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്. ആ ഒരു പൊട്ടിയ ബെൽറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു കണക്കിനാണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ ഒരു കസ്റ്റമറിന് ഈ ഒരു വാഹനത്തിനെ കുറിച്ചിട്ട് നല്ലപോലെ അറിയണത് കൊണ്ട് ആ ഒരു സൗണ്ട് വന്നപ്പോൾ അപ്പോൾ തന്നെ നിർത്തി നമ്മളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ ഒരു ബെൽറ്റ് പൊട്ടിയിട്ട് ഇഞ്ചൻ പണി കൊടുത്ത ഒരുപാട് സംഭവങ്ങൾ നമ്മൾക്കുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്നോ ഇല്ലെങ്കിൽ ഇഞ്ചൻ സൈഡിൽ നിന്നോ ഡാഷ് ബോർഡിൽ വല്ല ലൈറ്റോ വല്ലതും കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ഷോപ്പുകളിൽ കൊടുത്തിട്ട് അതൊന്ന് കൺഫേം ചെയ്തിട്ട് നമുക്ക് വാഹനം ഓടിച്ച് നടക്കാം. ഡാഷ് ബോർഡിൽ ലൈറ്റ് വല്ലതും കത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ കേസാവാം, ഇല്ലെങ്കിൽ വലിയ കേസാവാം. ആ ഒരു സംഭവം കൺഫേം ചെയ്തിട്ട് വാഹനം എടുത്ത് ഓടിക്കുന്നതായിരിക്കും ബുദ്ധിത്തരം, ഇല്ലെങ്കിൽ പോക്കറ്റ് കാലിയാവും മക്കളെ. ഇതുപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ.
താങ്ക്സ് ഫോർ വാച്ചിങ്.